ചിക്കൻ കറിയാണ്. അതിനു വേണ്ടി ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ 2-3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക്, ഏലക്കായ, ഗ്രാമ്പു, നല്ല ജീരകം, ബേ ലീഫ്, പട്ട ഇതെല്ലാം ഇട്ടൊന്ന് കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് നന്നായി വഴന്നു കഴിഞ്ഞാൽ നമുക്ക് പച്ചമുളകും സവാള ഒക്കെ ഇടാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ചേർക്കാം. നമുക്ക് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. 2 മീഡിയം സൈസ് സവാളയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. സവാള പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടി നമുക്ക് ഉപ്പ് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നെ ഇടാം. കറിയിലേക്ക് അരയ്ക്കാൻ വേണ്ടി ഞാനൊരു 1/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 12 അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ 1/4 കപ്പ് തൈര്. ഇനി നമുക്കത് തൈരും കൂടി അതിലൊഴിച്ച് അരച്ചെടുക്കാം. ഇനി ഞാനൊന്ന് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചൊരു വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഇപ്പോൾ സവാള ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികളും ഇട്ട് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. 600 ഗ്രാം ചിക്കനാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. നല്ലോണം ഇളക്കി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ പറ്റാം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മല്ലിയിലേന്ന് കുറച്ച് മല്ലിയിലും പൊതിയും വിളിക്കിടാം. കുറച്ച് ഉണക്കുമുതിരി കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ചിക്കനിലേക്ക് ഇട്ട് ഇത് നമുക്ക് അടച്ച് വേവിക്കാം. 1/2 മണിക്കൂർ വേവിക്കാം. ഇപ്പം നമ്മൾ ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മല്ലിയിലും പൊതിയിലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി 1/4 കപ്പ് ഫ്രഷ് ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ആയിരിക്കും ഒഴിക്കാം. നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയും അണ്ടിപ്പരിപ്പും കൂടി അരച്ചു വെച്ചിട്ടുള്ള പേസ്റ്റ് ഇതിലേക്ക് ഒഴിക്കാം. മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒഴിക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ പശു നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് 1 ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ കസൂരി മേത്തി ഇന്ന് ചെറുതായി ചൂടാക്കി പൊടിച്ചെടുത്തതാണിത്. ഇത് ഉലുവൻ്റെ ഇല ഉണങ്ങിയതാണ്. ഇതൊന്ന് ഫ്രൈ പാനിൽ ചൂടാക്കിയതിന് ശേഷം അത് ഓഫാക്കിയിട്ട് അതിലൊന്ന് ഇട്ട് ചൂടാക്കിയെടുത്താൽ മതി. ഫ്ലെയിം വേണ്ട. ഇനി നമുക്ക് ലാസ്റ്റ് ഇതൊന്നിട്ട് 1-5 മിനിറ്റ് അടച്ചു വയ്ക്കാം.
നേത്തി ചിക്കൻ കറി സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിൻ്റെയും നൂൽപ്പുട്ടിൻ്റെയും ബട്ടൂരിയുടെ ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം.